ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആദ്യ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിനെതിരായ ഹർജി സുപ്രീംകോടതി അതിനിടെ തള്ളുകയും ചെയ്തു. രാഷ്ട്രപതിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലെ വാദങ്ങൾ പ്രധാനമന്ത്രിയെ വിലക്കാൻ പര്യാപ്തമല്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. ആർ രാധാകൃഷ്ണൻ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ആർക്കെ ഉദ്ഘാടനത്തിന് മാറ്റങ്ങളൊന്നുമില്ല, അതിൽ ഇടപെടാൻ കഴിയില്ല, വിലക്കാനാവില്ല എന്ന് സുപ്രീംകോടതി പറയുന്നു. ഇപ്പോൾ പുതിയ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നല്ലോ മന്ദിരത്തിന്റെ വിവരങ്ങൾ. തീർച്ചയായിട്ടും നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ത്രികോണ ആകൃതിയിലാണ് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരമുള്ളത്. നിലവിലുള്ള പാർലമെന്റിലെ ലോക്സഭയിൽ 590 സീറ്റും രാജ്യസഭയിൽ ഏതാണ്ട് 280 സീറ്റും മാത്രമാണ് ഉള്ളത്. എന്നാൽ പുതിയ പാർലമെന്റിലെ ലോക്സഭയിൽ 888 സീറ്റുകളുണ്ട്. സന്ദർശക ഗാലറിയിൽ ഏതാണ്ട് 336 പേർക്ക് ഇരിക്കാൻ സാധിക്കുകയും ചെയ്യും. രാജ്യസഭയിൽ 384 സീറ്റുകളാണ് ഉള്ളത്. ഇവിടെയുള്ള സന്ദർശക ഗാലറിയിൽ ഏതാണ്ട് 336-ലധികം പേർക്ക് ഇരിക്കാം. ഈ സംയുക്ത പാർലമെന്റ് സമ്മേളനം വിളിക്കുമ്പോൾ 1272 MP മാരുണ്ടാകും ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച്. അങ്ങനെയുള്ള ഇത്ര 1722 MP മാർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യമാണ് ലോക്സഭയിൽ മാത്രം ഒരുക്കിയിട്ടുള്ളത്. ഈ MP മാരടക്കമുള്ളവർക്ക് പ്രധാന ജോലികൾ ചെയ്യുന്നതിന് അത്യാധുനികമായിട്ടുള്ള സംവിധാനത്തോടെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഓഫീസുകളൊക്കെ ലഭ്യമാണ്. ഭക്ഷണ കഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും ആധുനികമായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. പാർലമെന്റ് കമ്മിറ്റികൾ യോഗം ചേരുന്നതിനുള്ള വിശാലമായിട്ടുള്ള മുറികളുണ്ട്. വനിതകൾക്കും VIPകൾക്കും പ്രത്യേകം സൗകര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഒരു വലിയ പ്രത്യേകത. പാർലമെന്റ് മന്ദിരത്തിന്റെ മധ്യത്തിലായാണ് ഇതുള്ളത്. ഇതിന് മുകളിലായി അശോക സ്തംഭമുണ്ട്. ഈ ഹാളിൽ ഭരണഘടനയുടെ പകർപ്പ് മുഴുവൻ സമയം സൂക്ഷിക്കും. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, മുൻപുള്ള പ്രധാനമന്ത്രിമാർ എന്നിവരുടെ ചിത്രങ്ങളെല്ലാം അലങ്കരിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു പൂർണ്ണമായിട്ടും കൊളോണിയൽ സംസ്കാരത്തിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു പരമ്പരാഗത ശൈലിയിൽ രൂപകൽപ്പന ചെയ്ത ഒരു പുതിയ പാർലമെന്റ് മന്ദിരം, അതാണ് ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്നും ആശയം വ്യക്തമാകുന്നത്. ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.